കൃഷിവ പേരൂരെ നല്ലമ്പലം നല്ലമ്പലത്തിനടുത്തൊരില്ലം ഇല്ലമന്തജനം എന്നും മഹാദേവ ക്ഷേത്രമെത്തി എന്നും മഹാദേവ ക്ഷേത്രമെത്തി മൂന്നു പ്രദക്ഷിണം വച്ച ശേഷം ഉള്ളിൽ നടക്കലും ചെന്നു നിന്നു മന്ത്രങ്ങൾ ചൊല്ലി നമസ്കരിക്കും പാർവതി ദേവിയെ കൂപ്പി നിൽക്കും പാർവതി ദേവിയെ കൂപ്പി നിൽക്കും എത്രയും നിഷ്ഠയോടമ്മയെന്നും കൃത്യങ്ങളെല്ലാം കഴിച്ചിരിക്കും ഭക്തിയും ശുദ്ധിയും കണ്ടു ദേവൻ ഏറ്റം കനിഞ്ഞു മാദേവിയുമായി ഏറ്റം കനിഞ്ഞു മാദേവിയുമായി അമ്മയ്ക്കു ദർശനമേകിയുനി മുന്നിൽ കനിഞ്ഞു ഞാൻ മുന്നിൽ വന്നു വീണ്ടും പരമൊന്നു ചൊല്ലിടണം അത്ഭുതം സന്തോഷം പൂണ്ടൊരമ്മ അത്ഭുതം സന്തോഷം പൂണ്ടൊരമ്മ കൈകൂപ്പി ചൊല്ലി വിറയലോടെ ആയുസ്സുള്ളൊരു കാലമെല്ലാം കൈകൊട്ടി കളിക്കുവാൻ കഴിഞ്ഞിടണം കൈകൊട്ടി കളിക്കുവാൻ കഴിഞ്ഞിടണം കൈകൊട്ടി കളിക്കുവാൻ കഴിഞ്ഞിടണം അമ്മയുമില്ലു ചെന്നു ചേർന്നു ദേവനോടന്നേരം ദേവി ചൊല്ലി എത്ര ചെറിയൊരു മോഹം മാത്രം എത്ര ചെറിയൊരു മോഹം മാത്രം അന്തർജനം മഹാസാധു തന്നെ അപ്പോൾ ചിരിച്ചു പറഞ്ഞു ദേവൻ അത്രയ്ക്കു സാധുവൽ അന്തർജനം ബുദ്ധിമതി തന്നെ കേട്ടുകൊള്ളൂ ബുദ്ധിമതി തന്നെ കേട്ടുകൊള്ളൂ സുമംഗലിമാർക്ക് കളിക്കാൻ പറ്റൂ ഇല്ല മക്കൾക്കും സൗഖ്യം വേണം എന്നാലേ പാടാൻ മനസ്സു